ഇന്ന് ഇപ്പോൾ നമുക്ക് ഒരു ഒരു കോൺവെർസേഷൻ ശ്രദ്ധിക്കാം. കോൺവെർസേഷൻ്റെ രണ്ട് എഞ്ചിനീയേഴ്സ്, പുതിയ എഞ്ചിനീയേഴ്സാണ്, വലിയ വലിയ എഞ്ചിനീയേഴ്സ് ആകാൻ സാധ്യതയുള്ളവരാണ്. അവർ രണ്ടുപേരോടുള്ള സംസാരമാണ്. ഒരാൾ പറയുന്നു, "Hey bud, bring me that crescent spanner." "What? Crescent spanner? Please bring me that crescent spanner." "I didn't get you." "Hey man, crescent spanner? Do you mean the adjustable spanner?" "Yes, that's it. Crescent spanner. It's called crescent spanner." ഇനി ഒരു പക്ഷേ നമ്മുടെ കുട്ടി എഞ്ചിനീയേഴ്സുമാർ പുറത്തൊക്കെ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ ഒരുപക്ഷെ അവർ പറഞ്ഞു, "ഏയ് വാട്ട് ഇസ് ദ ക്രെസൻറ്റ് സ്പാനർ? ഹിയർ ഇറ്റ് ഈസ്" എന്ന് പറഞ്ഞിട്ട് ലാവിഷായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. ഇഫ് യു നോ ദാറ്റ്, പ്ലീസ് റിമെമ്പർ.